ഞാൻ ചിലപ്പോ സിദ്ധുവേട്ടന്റെ ഇഷ്ടത്തിനൊത്ത ആളല്ലായിരിക്കാം. സിദ്ധുവേട്ടനും നമ്മുടെ മക്കളും ഇടപെടുന്ന സമൂഹത്തിന് ചേരാത്തവളായിരിക്കാം. പക്ഷെ എന്റെ ആത്മാവിന് ഞാൻ ഇതേവരെ വഞ്ചിച്ചിട്ടില്ല. സിദ്ധുവേട്ടൻ എന്നെ എല്ലാ കാലത്തും അപമാനിച്ചിട്ടേ ഉള്ളൂ. അപ്പോഴൊക്കെ ഞാൻ വല്ലാതെ താഴ്ന്നു പോകുന്നല്ലോ എന്ന് എനിക്ക് തോന്നിയിരുന്നു. ശ്രീയെ കൂട്ടിച്ചേർത്ത് ഇതേ കാര്യം സിദ്ധുവേട്ടൻ ഒരിക്കൽ പറഞ്ഞു. ഇപ്പൊ ഞാൻ പോലും ഓർമ്മിക്കാത്ത ഏതോ ഒരാള് ഇന്നും പറഞ്ഞൊരു തമാശയെ വിശ്വസിച്ച് സിദ്ധുവേട്ടൻ വീണ്ടും നിങ്ങളുടെ മൂന്ന് കുഞ്ഞുങ്ങളെ പെറ്റവളാ ഞാൻ. അവർക്കിപ്പോ വിവാഹപ്രായമായി. ഈ പ്രായത്തില് സിദ്ധുവേട്ടൻ എന്നോട് പറയുന്ന ഈ വാക്കുകളുണ്ടല്ലോ, അതിന്റെ നാറ്റം എന്റെ ഉള്ളിൽ നിന്ന് ഒരു കാലത്തും പോവില്ല. ഒരുപാട് ഉയരത്തില്ല സിദ്ധുവേട്ട ഞാൻ നിങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അവിടെ നിന്നിപ്പോ സ്വയം താഴെ ഇറങ്ങി നിങ്ങളിങ്ങനെ ചെറുതാവുന്നത് കാണുമ്പോ എനിക്ക് വിഷമമുണ്ട്. ഇനിയും ഇങ്ങനെ സ്വയം താഴരുത്, അപേക്ഷയാണ്.